ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നത് രാമോജി ഫിലിം സിറ്റിയുടെ ബേർഡ് പാർക്കും ബട്ടർഫ്ലൈ പാർക്കും പിന്നെ അതിൻ്റെ കൂടെ ഒരു സൺ ഫൗണ്ടനും കൂടെ കാണാനാണ് വന്നേക്കുന്നത്. ഒരു 1 hour നമുക്ക് ഈ സ്റ്റാർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ട്രിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 hour നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ തരും. അത് കഴിഞ്ഞ് സൺ ഫൗണ്ടൻ്റെ പുറത്ത് ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടാലോ? രാമോജി ഫിലിം സിറ്റിയിൽ കുട്ടികൾക്ക് ഒത്തിരി അട്രാക്റ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ബട്ടർഫ്ലൈ മ്യൂസിയം, ബട്ടർഫ്ലൈ ഗാർഡൻ, അത് കൂടാണ്ട് ബേർഡ് പാർക്കും പിന്നെ കൃപാലു കേവ് എന്ന് പറഞ്ഞൊരു ആർട്ടിഫിഷ്യൽ കേവ്, ബോൺസായ് ഗാർഡൻ, അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. അത് കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കുറേ സ്മോൾ സ്കെയിൽ ബിസിനസ്സുകാർ ഈ രാമോജി ഫിലിം സിറ്റിക്ക് ഉള്ളിൽ തന്നെയുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ കാണുന്ന ആക്ച്വലി ഇത് സീഡ്സ് വാങ്ങുന്ന ഒരു തള്ളുവണ്ടി പോലത്തെ ഒരു വണ്ടിയാണ്. അതിനകത്ത് നമുക്ക് 15, 20, 25 ഈ റേഞ്ചിൽ നമുക്ക് സീഡ്സ് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മൾ ബട്ടർഫ്ലൈയുടെ മ്യൂസിയത്തിലോട്ടാണ് പോകുന്നത്. ഏത് ടൈപ്പ് ബട്ടർഫ്ലൈസ് ഉണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണാം. ആദ്യം നമ്മൾ കാണുന്ന ബട്ടർഫ്ലൈ ഗാർഡനിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ബട്ടർഫ്ലൈനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കാണാനും വായിക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിനാണ് ഈ ബട്ടർഫ്ലൈ മ്യൂസിയം. കുട്ടികൾക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണിത്. മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കാണുന്നതിനൊപ്പം ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസിനെ കുറിച്ചുള്ള കുറച്ച് ഫാക്ട്സ് പറഞ്ഞു തരാം. നമ്മുടെ ലോകത്ത് ബട്ടർഫ്ലൈസ് ഇപ്പോൾ എക്സ്റ്റിങ്ക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഷോർട്ടായിട്ടുള്ള ഒരു ലൈഫ് സ്പാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ദൈവത്തിൻ്റെ ക്രിയേഷനാണ്. ഒരാഴ്ച തൊട്ട് ആഴ്ചകൾ വരെ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ. ബട്ടർഫ്ലൈസിനെ വെച്ച് കുറേ സ്റ്റോറീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ജപ്പാനിൽ അവർ വിശ്വസിച്ചിരുന്നത് ഒരു ബട്ടർഫ്ലൈ മാത്രമായിട്ട് അവർ നിൽക്കുന്ന റൂമിലോട്ട് വരുവാണെങ്കിൽ ലക്കിയാണ്. പക്ഷേ അതേ സമയത്ത് കുറേ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ ഒന്നിലധികം ബട്ടർഫ്ലൈ വരുവാണെങ്കിൽ അൺലക്കി ആയിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. പിന്നെ ഈജിപ്തിലെ രാജ്ഞി, അന്നത്തെ ക്വീന്, പുള്ളിക്കാരിയുടെ ജ്വല്ലറിയിൽ മെയിൻലി ബട്ടർഫ്ലൈ ആണ് സിംബലൈസ് ചെയ്തിട്ടുള്ള ജ്വല്ലറിയാണ് അവർ യൂസ് ചെയ്തിരുന്നത്. എന്നാൽ റഷ്യയിൽ ബട്ടർഫ്ലൈയുടെ അർത്ഥം എന്ന് വെച്ചാൽ മുത്തശ്ശി എന്നാണ്. പിന്നെ ചൈനയിലാണെങ്കിൽ ഒരു പെയർ ബട്ടർഫ്ലൈസിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്നേഹം ഉണ്ടെന്നാണ് സിംബലൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലോ ബട്ടർഫ്ലൈനെ കാണുന്നത് ഭയങ്കര ഒരു ഗുഡ് ലക്കായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ബട്ടർഫ്ലൈസ് എന്ത് വൈബ്രൻ്റ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഇൻസെക്റ്റ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലേ, നമ്മുടെ അടുത്തൂടെയൊക്കെ പറന്നു പോകുമ്പോൾ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വിങ്സ് ട്രാൻസ്പെറൻ്റ് ആണ്. അത് പുറമേ ഉള്ള കളേഴ്സ് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് കാണുന്നത്. ബട്ടർഫ്ലൈസിൻ്റെ ടേസ്റ്റ് റിസെപ്റ്റേഴ്സ് ഇരിക്കുന്നത് കാലിലാണ്. അതിനുശേഷം പ്രൊബോസസ് എന്ന് പറഞ്ഞ് അവരുടെ ഒരു മൗത്ത് പാർട്ടുണ്ട്. ഈ മൗത്ത് പാർട്ട് അവർ സ്ട്രോ ആയിട്ട് യൂസ് ചെയ്തിട്ട് ഓരോ ചെടികളുടെയും പൂക്കളുടെയും നെക്ടറാണ് അവർ കുടിക്കുന്നത്. പിന്നെ മറക്കണ്ട, ബട്ടർഫ്ലൈസ് ഒരു സോളിഡ് ഫുഡും കഴിക്കത്തില്ല, ഓൺലി ലിക്വിഡായിട്ട്. പിന്നെ ബട്ടർഫ്ലൈസിൽ ഈ എപ്പോഴും നെക്ടറിനുള്ള ഷുഗർ മാത്രം കഴിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതിന് കുറച്ച് മിനറൽസും വൈറ്റമിൻസൊക്കെ വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ബട്ടർഫ്ലൈസ് ചിലപ്പോൾ ചെളി വെള്ളത്തിലൊക്കെ ഇരിക്കുന്ന കാണുന്നത്. ഈ ചെളി വെള്ളത്തിൽ നിന്നാണ് ബട്ടർഫ്ലൈസ് അവർക്ക് വേണ്ടി ഉള്ള മിനറൽസും സോൾട്സും ഒക്കെ കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഈ ബട്ടർഫ്ലൈക്ക് തണുപ്പുള്ള സ്ഥലത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അന്റാർട്ടിക്കയിലാണ് ഒരു ബട്ടർഫ്ലൈസ് പോലും ഇല്ലാത്ത ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു കോണ്ടിനെൻറ്റ്. പിന്നെ ബട്ടർഫ്ലൈസിൻ്റെ ഒരു ബോഡി ടെമ്പറേച്ചർ 85 ഡിഗ്രി ഫാരൻഹൈറ്റിൽ മെയിൻറ്റെയിൻഡ് ആയിരിക്കും അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ 55 ഡിഗ്രി ഫാരൻഹൈറ്റിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ ചില ബട്ടർഫ്ലൈസ് ഒരുവിധം ടെമ്പറേച്ചർ കുറയുന്നു എന്ന് കാണുമ്പോൾ അവർ ആ സ്ഥലത്തു നിന്ന് കുറേ ദൂരം പറന്ന് പുതിയൊരു സ്ഥലത്തോട്ട് പോകും. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു സ്റ്റുഡിയോ ആണ്. ഈ സ്റ്റുഡിയോയിൽ നമുക്കൊരു ബേർഡ് ഉണ്ട്. ഈ ബേർഡ് ഒരു ലൈവ് ബേർഡാണ്, ജീവനുള്ള. ഈ ബേർഡിൻ്റെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഫോട്ടോഗ്രാഫേഴ്സ് അവിടെ ഉണ്ട്. ഈ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മളെ ബേർഡിൻ്റെ കൂടെ ഫോട്ടോ എടുത്തതിന് ശേഷം വേറൊരു കൗണ്ടറിൽ നമുക്ക് അതിൻ്റെ ഒരു കൂപ്പൺ നമ്പർ തരും. ആ കൂപ്പൺ നമ്പർ വെച്ച് നമുക്ക് വേണ്ട ഫോട്ടോസ് പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മൾ കാണുന്നതാണ് ബേർഡ് പാർക്ക്. അതെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് ഉള്ള ഒരു ബേർഡ് പാർക്കാണ് ഇത്. ഈ ബേർഡ് പാർക്കിന് അവർ 3-4 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് വാട്ടർ ബേർഡ്സ്, ഇപ്പം നമ്മൾ കാണുന്നതെല്ലാം വാട്ടർ ബേർഡ്സ് ആണ്. അത് കഴിഞ്ഞ് കാണുന്ന സ്മോൾ കേജ് ബേർഡ്സ്, ലാർജ് കേജ് ബേർഡ്സ്, അത് കൂടാണ്ട് ലാസ്റ്റ് കാണുന്നതാണ് ഫ്രീ റേഞ്ച് ബേർഡ്സും പിന്നെ ഓസ്ട്രിച്ചും. കുറേ ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആയിട്ടുള്ള വാട്ടർ ബോഡീസ് ഉണ്ട്. ഈ വാട്ടർ ബോഡീസിലാണ് ഈ വാട്ടർ ബേർഡ്സ് എല്ലാം നിൽക്കുന്നത്.
എൻറ്റയർ ബേർഡ് പാർക്കിൽ ഫുൾ ടൈം മിസ്റ്റ് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഈ മിസ്റ്റ് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ചൂട് അത്രയ്ക്ക് അറിയത്തില്ല. നമുക്കേ ഇത്ര ചൂടാണെങ്കിൽ ഈ പക്ഷികൾക്ക് എത്രത്തോളം ചൂടടിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് മിസ്റ്റ് സ്പ്രേ ചെയ്യുന്നത്. സാധാരണ ബേർഡ് പാർക്സിലൊക്കെ പോകുമ്പോൾ ഒരു ഓഡായിട്ടൊരു സ്മെല്ല് വരാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അത്ര ക്ലീൻഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കത്തില്ല. പക്ഷേ രാമോജി ഫിലിം സിറ്റിക്ക് അകത്തുള്ള ബേർഡ് പാർക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എക്സ്ട്രീംലി ക്ലീൻ ആണ്, വെൽ മെയിൻറ്റെയിൻഡ് ആണ്, ആൻഡ് ഈവൻ സ്റ്റാഫ് പോലും ഭയങ്കര കൈൻഡാണ്. ഈ വാട്ടർഫാൾ പോലും ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ്. ആൻഡ് ഇതൊക്കെയാണ് വാട്ടർ ബേർഡ്സിൻ്റെ ഒരു ഏരിയ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതാണ് സ്മോൾ ആൻഡ് ലാർജ് കേജ്ഡ് ബേർഡ്സ്, എന്ന് വെച്ചാൽ എല്ലാം കൂട്ടിലുള്ള ബേർഡ്സാണ് കാണാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് സ്മോൾ കേജ് ബേർഡ്സ്. സ്മോൾ കേജ് ബേർഡ്സ് എന്ന് വെച്ചാൽ അവരുടെ കൂടുകൾ ചെറുതാണ്. നമ്മൾ ഈ കാണുന്നതാണ് കനേഡിയൻ ഗൂസ്. ഈ കനേഡിയൻ ഗൂസിൻ്റെ ഒറിജിൻ വരുന്നത് നോർത്ത് അമേരിക്കയിലാണ്. 30 വർഷം വരെ ഈ ബേർഡ്സ് ജീവിക്കും. ആൻഡ് ഈ ബേർഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബേർഡ്സ് ജീവിക്കുന്നതേ മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കനേഡിയൻ ഗൂസിന് എന്തെങ്കിലും ഒരു ത്രെറ്റായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഹോൺ അടിക്കുന്ന പോലത്തെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് മനുഷ്യരെ ആണെങ്കിലും അറ്റാക്ക് ചെയ്യും. നമ്മൾ ഈ കാണുന്നതാണ് കേപ്പ് ബാരൻ ഗൂസ്. ഈ കേപ്പ് ബാരൻ ഗൂസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു തലയും വലിയ ശരീരമാണ്. അതുകൂടാണ്ട് ബൂട്ട്സ് ഇട്ട് നടക്കുന്ന പോലത്തെ ഒരു കാലാണ്, എപ്പോഴും ചെളിയിൽ നടക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കിട്ടുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പിങ്ക് കാലിൽ കറുത്ത ഫീറ്റാണ് ഉള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജ് കേജ് ബേർഡ്സ് ആണ്. എന്ന് വെച്ചാൽ അവരുടെ കൂടെല്ലാം ഭയങ്കര വലുതാണ്. അപ്പോൾ ഈ ബേർഡ്സിന് ഈ വലിയ കേജിനകത്ത് തന്നെ പറക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ കാണുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാരറ്റ്സ് പോലത്തെ ബേർഡ്സിനാണ് കാണുന്നത്. ആൻഡ് അവിടെ കുഞ്ഞു ഒരു ബോർഡ്സ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ്സിൽ അവർ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട് ബേർഡ്സിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, ബേർഡ്സിന് നമ്മൾ ഫീഡും കൊടുക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ നിന്ന് പിക്നിക്കിന് കൊണ്ടുപോകുന്നത് വീഗാലാൻഡ്, പാർക്സ്, ബീച്ചസ്, പിന്നെ പാലസസ് ഒക്കെ കാണാനാണ്. അതേസമയത്ത് ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയും ബേർഡ് പാർക്കൊക്കെ കാണാനാണ് കുട്ടികളെ കൊണ്ടുവരുന്നത് പിക്നിക്സിന്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഫ്രീ റേഞ്ച് ബേർഡ്സിൻ്റെ ഏരിയ. അവിടെ കാണാൻ പറ്റുന്നത് പറന്ന് നടക്കുന്ന ബേർഡ്സിനെയാണ് കാണാൻ പറ്റുന്നത്. നേരത്തെ കണ്ട ലാർജ് കേജ് ബേർഡ്സിൻ്റെ ചെറിയ വേർഷൻ ഓഫ് കുഞ്ഞു തത്തകളാണ് ഇവിടെ ഉള്ളത്. ഈ തത്തകൾ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മേളിൽ കൂടെയും സൈഡിൽ കൂടെ എല്ലാം പറന്ന് പോകും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഈ പാരറ്റ്സൊക്കെ നമ്മുടെ തൊട്ടടുത്ത് വന്നിരിക്കും. പക്ഷേ ഭയങ്കര നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ പച്ച കളർ തത്തയൊന്നുമല്ല, ഒത്തിരി വെറൈറ്റി കളേഴ്സുള്ള ബ്യൂട്ടിഫുൾ കളേഴ്സുള്ള തത്തകളാണ്. ഈ ഫ്രീ റേഞ്ച് ബേർഡ്സിൻ്റെ കേജിലും ഫുൾ ടൈം ഈ മിസ്റ്റ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മിസ്റ്റ് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇതിനകത്ത് ഒരു കൂൾ അറ്റ്മോസ്ഫിയർ ആണ് ഉള്ളത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഭയങ്കര ഹൈ ആയിട്ടുള്ള ഒരു ഡോം ഷേപ്ഡ് സീലിംഗ് ആണ് ഉള്ളത്. ആൻഡ് അതിനകത്ത് നെറ്റ് ഇട്ടിട്ടുണ്ട് സോ ദാറ്റ് ഈ ബേർഡ്സ് ഒന്നും പുറത്ത് പറന്ന് പോവാതിരിക്കാൻ. എന്നാൽ ഇവർക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഈ ഒരു ഏരിയക്കകത്ത് അവർക്ക് പറന്ന് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഫ്രീ റേഞ്ച് ബേർഡ്സിനെ കണ്ടതിന് ശേഷം നെക്സ്റ്റ് പോകുന്നതാണ് ഓസ്ട്രിച്ചസിനെ കാണാൻ വേണ്ടിയിട്ട്. അതെ, ഒട്ടക പക്ഷീനെ കാണാൻ വേണ്ടിയിട്ട്. വേൾഡിലെ ലാർജസ്റ്റ് ബേർഡാണ് ഓസ്ട്രിച്ച്. 9 അടി പൊക്കം വരെ അതിന് വളരാൻ പറ്റും. ഓസ്ട്രിച്ച് ഒരു ഫ്ലൈറ്റ്ലെസ് ബേർഡാണ്, എന്ന് വെച്ചാൽ പറക്കാൻ പറ്റാത്ത ഒരു പക്ഷിയാണ്. വലിയ ലോങ് ആയിട്ടുള്ള കഴുത്തും ലോങ് ആയിട്ടുള്ള ലെഗ്സാണ് അതിനുള്ളത്. പിന്നെ ഒരു ബൾക്കി ബോഡിയും. മെയിൽ ഓസ്ട്രിച്ചസിൻ്റെ കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതേസമയത്ത് ഫീമെയിൽ ഓസ്ട്രിച്ചസിൻ്റെ കളറ് ബ്രൗൺ കളറാണ്. ഓസ്ട്രിച്ച് എഗ്സ് 1.5 കിലോഗ്രാംസ് വരെ വരാം. അങ്ങനെ ബേർഡ് പാർക്കിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ക്രിപ്പാലു കേവ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ക്രിപ്പാലു കേവ്സ് ആക്ച്വലി ബുദ്ധ റിലീജിയനെ സിംബലൈസ് ചെയ്യുന്ന ഒരു കേവാണ്, ആർട്ടിഫിഷ്യൽ കേവാണ് ഈ ക്രിപ്പാലു കേവ്സ്. ഔറംഗാബാദിലെ അജന്ത ആൻഡ് എലോറ കേവ്സ് എന്ന് പറഞ്ഞ കേവ്സ് ഉണ്ട്. അതിൻ്റെ ഒരു പ്രിസൈസ് മാച്ച് പോലെയാണ് ഈ ക്രിപ്പാലു കേവ്സിനെ അവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. കല്ലുകൾക്ക് കൊത്തി വെച്ചിട്ടുള്ള ബുദ്ധൻ്റെ രൂപങ്ങളാണ് നമുക്ക് ഈ ക്രിപ്പാലു കേവ്സിൽ കാണാൻ പറ്റുന്നത്. ബുദ്ധിസം എന്ന് വെച്ചാൽ പീസ് ആൻഡ് സെറനിറ്റിയാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഈ പുറമെ കാണുന്നതെല്ലാം എൻട്രൻസിലുള്ള കുറേ സ്റ്റാച്യൂസാണ് ബുദ്ധയുടെ. പക്ഷേ ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു കേവ് പോലെ കാണുന്നതാണ് ശരിക്കും ക്രിപ്പാലു കേവ്സ്. ക്രിപ്പാലു കേവ്സിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കൊരു ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നത്തില്ല. അത്ര ഭംഗിക്കാണ് അവർ ആ ആർട്ട് വർക്ക് എല്ലാം ചെയ്തേക്കുന്നത്. വരും, നമുക്ക് ഇനി ക്രിപ്പാലു കേവ്സിലോട്ട് എൻ്റർ ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം.
സ്ലീപ്പിംഗ് പൊസിഷനിലുള്ള ബുദ്ധൻ്റെ സ്റ്റാച്ചു ആണിത്. ഈ കൃപാലു കേവ്സിൻ്റെ ഏരിയയിലെ ഏറ്റവും വലിയ ബുദ്ധയുടെ ഒരു ബിംബമാണ് ഈ കാണുന്നത്. കൃപാലു കേവ്സ് കണ്ടതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ആണ് ബോൺസായ് ഗാർഡൻ. അതെ, വലിയ വലിയ മരങ്ങളുടെ കുഞ്ഞ് മിനിയേച്ചേഴ്സിനാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ബോൺസായുടെ ഒറിജിൻ ശരിക്കും ചൈനയാണെങ്കിലും ജപ്പാനാണ് ബോൺസായ് എന്ന് പറഞ്ഞ ആ ഒരു വാക്കും ആ ഒരു കൾച്ചർ ഭയങ്കര വൈഡ് സ്പ്രെഡായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ലാസ്റ്റ് ഒരു സ്ഥലവും കൂടെ കാണണം. അതാണ് സൺ ഫൗണ്ടൻ. ക്ലിയർ ആവാത്തതുകൊണ്ട് ഒരു പിക്ചറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.